ഹലോ ഗായ്സ്, നമുക്ക് ഇട്ടിരിക്കുന്ന നോക്കിയുടെ ഒരു കീപാഡ് ഫോണാണ്. ഒരു പ്രായമായ ഒരാളുടെ ഫോണാണ്. അപ്പം പുള്ളിക്കാരനാണ് കടയിൽ വന്നിട്ട് ചോദിച്ചു ഈ ഫോണൊന്ന് റെഡിയാക്കാൻ പറ്റുമോ എന്ന്. അപ്പം കംപ്ലൈൻറ്റ് ആണെന്നൊന്നും പുള്ളിക്ക് അറിയത്തില്ല. പുള്ളി പറഞ്ഞു കുറച്ച് ദിവസമായിട്ട് ഓൺ ആയിട്ടെന്ന് പറഞ്ഞു. നമ്മൾ ചെക്ക് ചെയ്തപ്പം അതിൻ്റെ ചാർജിങ് കണക്ടർ പോയതാണ്. നമ്മളത് ചാർജിങ് കണക്ടർ റിമൂവ് ചെയ്തിട്ട് പുതിയ ചാർജിങ് കണക്ടർ വെച്ച് ഫോൺ ഫുള്ള് സെറ്റ് ചെയ്തപ്പം ചാർജ് കയറുന്നുണ്ട്. വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. പുള്ളിക്കാരൻ പറഞ്ഞു അതൊന്ന് ഫുള്ളൊന്ന് റീസ്റ്റോർ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഫുള്ളൊന്ന് മാറ്റാൻ പറ്റുമെന്ന് പുള്ളിക്കാരൻ ചോദിച്ചു. പിന്നെ നമ്മൾ ചെയ്യും. നമ്മളങ്ങനെ കൊച്ചു ഫോൺ വലിയ ഫോണൊന്നും ഡിഫറൻസ് ഇല്ല, എല്ലാ ഫോണും ചെയ്യുമെന്ന് പറഞ്ഞ് നമ്മളതിൻ്റെ ഫുൾ ബോഡി സഹിതം ചേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരൻ ഫോൺ കണ്ട് ഞെട്ടിപ്പോയി. പുള്ളിക്കാരന് മനസ്സിലായില്ല പുള്ളിക്കാരൻ്റെ ഫോണാണെന്ന്. നമ്മൾ ഫുൾ ബോഡി കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്ത് പുള്ളിക്ക് ഫോൺ തിരിച്ചു കൊടുത്തു. പുള്ളി ഹാപ്പി, നമ്മൾ ഹാപ്പി. ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ആണെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ.